guys, welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ സൗണ്ട് ചലഞ്ച് ആണ് നമ്മുടെ വീഡിയോ. നമുക്ക് ഈ വീഡിയോയിലേക്ക് കിടക്കാം. നമ്മുടെ ചെക്കനാണ് ഫസ്റ്റ് ചെയ്യുന്നത്. ദീപു നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത്. തോർത്തിങ്ങോട്ട് തരും. ആദ്യത്തെ കണ്ണ് കെട്ടാൻ പോക്കാണ്. ഗൈസ് നമ്മളിപ്പോൾ ഓന് സൗണ്ട് കൊടുക്കാൻ പോക്കാണ്. പൊട്ടിയിരിക്കുന്നു ഗൈസ്. മൈദ പൊടി വേണമെങ്കിലേ ഗൈസ് നമ്മൾ പനിഷ്മെന്റ് വെച്ചിട്ട് കൈക്ക് അടി കൊടുക്കലാണ്. അടുത്ത ചെയ്യാൻ പോകുന്നത് മിച്ചൂട്ടിനാണ് ഫ്രണ്ട്സ്. പിന്നെ കണ്ടുകെട്ടി കൊടുക്കലാണ്. നമ്മളടിക്കാൻ പോകാതെ തെറ്റുത്തരം കൈക്കടി പ്രതികാരം വീട്ടിലാണ്. അടുത്ത നമ്മളെ അച്ചൂട്ടനാണ്. അടുത്ത ഞാനാണ് കേസ്. അടുത്ത ചെയ്യുന്നത് ഞാനാണ്. എൻ്റെ കെട്ടറാണ്. ഞാൻ കെട്ടണം. എൻ്റെ കണ്ണ് നോക്കാൻ പോക്കാണ്. നമ്മള് ദീപാണ് അടിക്കുന്നത്. നമ്മള് അച്ഛനാണ് കൊടുക്കുന്നത്. അച്ചു അടിച്ചു. ഇത് മാത്രം ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ ആരും ജയിച്ചിട്ടില്ല. ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ ഇട്ട് അടുത്ത ദിവസം വരാം. ബൈ.